ചേച്ചി കരാട്ടയാണോ? ഓ അങ്ങനെയൊന്നുമില്ല നീ. താങ്ക് യു ചേച്ചി. ഇനി വരില്ലേ? ഇനിയപ്പോ നിന്നെ കുമ്പിടാൻ വയ്യ. ദേവിയെ പെട്ടല്ലോ, ഒന്നാനെങ്കിൽ നായിന്റെ മക്കളെ വെട്ടിക്കൊല്ലും. എന്നെ രക്ഷിക്കാൻ ആരുമില്ലേ? ദൈവമേ രക്ഷിക്കണേ. ഓ നീന്തി കുളിച്ചിട്ട് എത്ര നാളെ ദേവി. ചേട്ടന്മാരും വരട്ടു നീന്തി കുളിക്കാൻ. കൂടാ പട്ടികളെ നിന്നെ വേണ്ടി അമ്മയും മകളില്ലേ? മൂളി ശൂൽബി അവിടെ നിൽക്കടി, എടി നിൽക്കാനാ പറഞ്ഞേ. അയ്യോ അമ്മേ രക്ഷിക്കണേ, എന്നെ വെറുതെ വിടൂ. ഈ സ്രാവ് എനിക്ക് വേണം. ഈ സ്രാവിനെ നിങ്ങൾ എനിക്ക് തരണം. ഈ സ്രാവ് അത് ഞാൻ എടുക്കുക. ആരീ ഫ്രെയിമിൽ കൂടെ പോന്നേ? പന്തൽ മണിക്ക് വന്നതാണ്. മാമനോടൊന്നും തോന്നില്ലേ? ഹായ് ഗായ്സ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. തേച്ചൊരിഞ്ഞ് കുളിപ്പീരമ്മച്ചി പോയിട്ട് വേറെ പണിയുണ്ട്.